വെൽക്കം ബാക്ക് മൈ ഡിയർ ചിൽഡ്രൻ. ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, 60% എബവ് സ്റ്റുഡൻസ് എൻ്റെ ക്ലാസ്സസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടാമത്, ഒരുപാട് കുട്ടികൾ എനിക്ക് ക്വസ്റ്റ്യൻസ് ഡൗട്ട് ചോദിച്ച് വാട്സപ്പിൽ അയക്കുന്നുണ്ട്. അതിൽ ഈ ട്യൂഷനും മറ്റും പോകുന്നവർ അവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം, അതാണ് അടുത്ത എൻ്റെ റിക്വസ്റ്റ്. കാരണം ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇതെനിക്കൊരു വലിയ ടാസ്ക്കായിട്ട് മാറുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെക്ക് ഇന്ത്യയിൽ ചെയ്യുന്ന പോലെ വല്ല ഡോളറൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ പ്ലീസ് എന്ത് ചെയ്യുക, നിങ്ങൾ ട്യൂഷൻ ടീച്ചേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഓക്കെ, ഒരു ട്യൂഷനും ഇല്ലാത്ത കുട്ടികൾ അയച്ചോട്ടെ, നോ പ്രോബ്ലം, ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആർ ഡി ശർമ്മയുടെ റെഫറൻസ് ബുക്കിൽ നിന്നുള്ളതാണ്. നിങ്ങളുടെ എക്സാമിന് വേണമെങ്കിൽ ചോദിക്കുക കേട്ടോ. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ചില കുട്ടികൾ പറയും, അയ്യോ ഇത് ഭയങ്കര ടഫായിരിക്കും, ഞാൻ എനിക്ക് പറ്റുന്ന ക്വസ്റ്റ്യനല്ല. നോക്കൂ, ഞാനിത് ചെയ്ത് കഴിയുമ്പോൾ എത്ര സമയം തന്നെ എടുക്കുന്നു നോക്കൂ. വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നോക്കാതെ പോകരുത്, ഞാൻ ചിലർ നോക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മിക്കവരും ചെയ്യും, എങ്കിലും ചില കുട്ടികൾ ഈ സ്പീഡും ടൈമും ഒക്കെ കാണുമ്പോൾ നോക്കത്തില്ല. നമ്മൾ 9th ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ സ്പീഡിൻ്റെ ടൈം ഡിസ്റ്റൻസ് ആണെന്ന്? അത് തന്നെയല്ലേ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 5 മാർക്ക് ക്വസ്റ്റ്യന് ഉറപ്പായിട്ടും ഈ ചാപ്റ്ററിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതിൽ കറക്റ്റ് ഫിഗർ വരയ്ക്കുന്നതിന് 2 മാർക്കായിരിക്കും ഇനി വരാൻ പോണത്. നേരത്തെ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു, 5 ആയിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിന് കറക്റ്റ് ഫിഗറിന് 2 മാർക്കാണ് സാധ്യത. അതുകൊണ്ട് ഫിഗർ കറക്റ്റായിട്ട് വരയ്ക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ആൻസർ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് ക്വസ്റ്റ്യൻ. ദ ആംഗിൾ ഓഫ് എലിവേഷൻ ഓഫ് എ ജെറ്റ് പ്ലെയിൻ ഫ്രം എ പോയിൻ്റ് ഓൺ ദ ഗ്രൗണ്ട് 60 ഡിഗ്രി. ആഫ്റ്റർ എ ഫ്ലൈറ്റ് ഓഫ് 30 സെക്കൻഡ്സ് ദ ആംഗിൾ ഓഫ് എലിവേഷൻ ചേഞ്ചസ് ടു 30 ഡിഗ്രി. ഇഫ് ദ ജെറ്റ് ഇസ് ഫ്ലൈയിങ് അറ്റ് എ കോൺസ്റ്റൻ്റ് ഹൈറ്റ് ഓഫ് 3600 √3 meter, ഫൈൻഡ് ദ സ്പീഡ് ഓഫ് ദ ജെറ്റ് പ്ലെയിൻ. ഇത് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ടല്ലേ ഹൈറ്റ്. ഓക്കെ, എനിവേ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് ജെറ്റ് പ്ലെയിനിന് പകരം ബലൂൺ തരാം, അല്ലെങ്കിൽ കൈറ്റ് തരാം, സെയിം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ഫൈൻഡ് ചെയ്യേണ്ടത് സ്പീഡ് ഓഫ് ദ പ്ലെയിൻ ആണ്. അപ്പോൾ എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് ഒന്നുകൂടെ നോക്കാം. ദ ആംഗിൾ ഓഫ് എലിവേഷൻ ഓഫ് എ ജെറ്റ് പ്ലെയിൻ ഫ്രം എ പോയിൻ്റ് ഓൺ ദ ഗ്രൗണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ നിന്നിട്ട് നോക്കുമ്പോഴുള്ള ജെറ്റ് പ്ലെയിനിൻ്റെ ആംഗിൾ ഓഫ് എലിവേഷൻ എത്രയാണ്? ഇവിടെയാണ് ജെറ്റ് നിൽക്കുന്നതെന്ന് വിചാരിച്ചുള്ളൂ. ഹൈറ്റ് ഇതാണ്, ദേ ആംഗിൾ ഓഫ് എലിവേഷൻ ഫ്രം ദ ഗ്രൗണ്ട്. ഇതാണ് ഗ്രൗണ്ട് പോയിൻ്റ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നിൽക്കുമ്പോൾ ഇതാണ് ജെറ്റ് എന്ന് വിചാരിക്കും. ഇതിൻ്റെ ആംഗിൾ ഓഫ് എലിവേഷൻ ഇസ് 60 ഡിഗ്രി. അതൊരു കോൺസ്റ്റൻ്റ് ഹൈറ്റിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാറ്റ് ഹൈറ്റ് ഇസ് ഗിവൺ എത്രയാ? 3600 √3 meter. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജെറ്റ് പ്ലെയിനിനെ കാണുന്നത് 60 ഡിഗ്രിയിലാണ്. നെയിം ചെയ്യാം ABC. ഇനി എന്താ പറയുന്നത്? ആഫ്റ്റർ എ ഫ്ലൈറ്റ് ഓഫ് 30 സെക്കൻഡ്സ് ദ ആംഗിൾ ഓഫ് എലിവേഷൻ ചേഞ്ചസ് ടു 30 ഡിഗ്രി. ഓക്കെ, അപ്പോൾ ജെറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആംഗിൾ ഓഫ് എലിവേഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഹൈറ്റ് കോൺസ്റ്റൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹൈറ്റ് ഇസ് നോ ചേഞ്ച്, സെയിം ഹൈറ്റിലാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആംഗിൾ ഓഫ് എലിവേഷൻ, ഇതിലേക്കുള്ള എലിവേഷനാണ് ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ദാറ്റ് ഇസ് എത്ര ഡിഗ്രി? 30 ഡിഗ്രി. ഓക്കെ, ഇത് ജോയിൻ ചെയ്യുക, ഗ്രൗണ്ട് ലെവൽ. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഞാനിപ്പോൾ എനിക്ക് ഇത്രയും നീറ്റായിട്ട് വരയ്ക്കും. നിങ്ങൾ സ്കെയിൽ വെച്ച് തന്നെ ഇത് വരച്ചോളൂ കേട്ടോ. എനിക്ക് കൈ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ആദ്യം കാണുന്ന ആംഗിൾ ഓഫ് എലിവേഷൻ ഇസ് 60 ഡിഗ്രി. ദാറ്റ് ഇസ് മാർക്ക് ചെയ്ത്, ഇതാണ് 60 ആൻഡ് ദിസ് വൺ ഇസ് 30. ഇത് ഫുൾ 60 കേട്ടോ, മാറിപ്പോയി. ഇതാണ് 60 ഡിഗ്രി ഈ ട്രയാങ്കിൾ. പിന്നെ അത് കഴിഞ്ഞ് അത് ഇവിടെ നിന്ന് ഇതുവരെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ എലിവേഷൻ എത്രയായിട്ട് ചേഞ്ചായി? 30 ഡിഗ്രി. നമ്മളെന്താ ഫൈൻഡ് ചെയ്യേണ്ടത്? ഫൈൻഡ് ദ സ്പീഡ് ഓഫ് ദ ജെറ്റ് പ്ലെയിൻ. അപ്പോൾ സ്പീഡ് കാണാനുള്ള റിലേഷൻ നമുക്ക് ഓൾറെഡി അറിയാമല്ലോ. ഏതാ സ്പീഡ്? ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം, അത് തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് ഇതുവരെ ABCDE നെയിം ചെയ്തു. അപ്പോൾ ഈ ഡിസ്റ്റൻസ് അല്ലേ ഈ ജെറ്റ് ഫ്ലൈ ചെയ്തത്, അത് തന്നെയല്ലേ ഇതും. അപ്പോൾ ഈ ഡിസ്റ്റൻസ് ഫൈൻഡ് ചെയ്തിട്ടാ അതിൻ്റെ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടൈം ഇസ് ഗിവൻ ഹിയർ 30 സെക്കൻഡ്. ഇത് മീറ്ററിലും ആണ്, അപ്പോൾ നമുക്ക് സ്പീഡ് മീറ്റർ പെർ സെക്കൻഡിൽ കിട്ടും. ഇവിടെ 2 റൈറ്റ് ട്രയാങ്കിളാണ് ഉള്ളത് അല്ലേ. ഒന്ന് ABCയും അടുത്തത് AED യുമാണ്. ഓക്കെ, ഈ ഡയഗ്രാം വരയ്ക്കുമ്പോൾ നിങ്ങൾ വേരിയബിൾസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഡിഫൈൻ ചെയ്യാൻ മറക്കരുത്, അതിനൊക്കെ മാർക്കുള്ളതാണ്. അപ്പോൾ ഇത്രയും വാല്യൂസ് ഇവിടെ തന്നിട്ടുണ്ട്. 60 ഡിഗ്രി തന്നിട്ടുണ്ട്, ആംഗിൾ ഓഫ് എലിവേഷൻ 30 ഡിഗ്രി തന്നിട്ടുണ്ട്, ഈ കോൺസ്റ്റൻറ്റ് ഹൈറ്റ് ദിസ് ഓൾസോ 3600
0.003 meter. ഓക്കെ, നമുക്കിനി ചെയ്താലോ? ഇനി ഇതിനകത്ത് വേറൊന്നുമില്ല, കറക്റ്റ് ഫിഗറാണത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് റൈറ്റ് ട്രയാംഗിൾ കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് തരില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഞാൻ ആദ്യം എടുക്കാൻ പോകുന്നത് ഈ റൈറ്റ് ട്രയാംഗിൾ എ ബി സിയിൽ ടാൻ 60 ആണ് എടുക്കാൻ പോകുന്നത്. ടാൻ 60 എന്ത് വരും? ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡാണല്ലോ. നോക്കൂ, ഞാൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എത്ര സെക്കൻഡ് എടുത്തു ചെയ്യാനും നിങ്ങളൊന്ന് നോക്കുക. ഇൻ റൈറ്റ് ട്രയാംഗിൾ എ ബി സി ടാൻ 60 ഇതാണ് കേട്ടോ. ഇൻ റൈറ്റ് ട്രയാംഗിൾ ടാൻ 60 degree ഈക്വൽ ടു ബി സി ഡിവൈഡഡ് ബൈ എ ബി, ബട്ട് ബി സി ഇസ് ഗിവൺ 3600√3/AB. ഓക്കെ, വാട്ട് ഇസ് ദ വാല്യൂ ഓഫ് ടാൻ 60? വി നോ ഇറ്റ് ഇസ് √3/3600√3/AB. ക്രോസ് മൾട്ടിപ്ലൈയിങ് വി ഗെറ്റ്, നോക്കൂ ഈ √3 രണ്ട് സൈഡും ക്യാൻസൽ ആയില്ലേ. ഇനി അങ്ങനെ ചെയ്താൽ മനസ്സിലായില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. ക്രോസ് മൾട്ടിപ്ലൈയിങ് വി ഗെറ്റ് √3AB ഈസ് ഈക്വൽ ടു ആണല്ലോ. ഞാൻ ഇവിടെ വെച്ച് നമുക്ക് ഈ √3 ക്യാൻസൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എ ബി ഈക്വൾ ടു ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ചില കുട്ടികൾ പറയുന്നു അത് മനസ്സിലാവണില്ല എന്ന്, അതാണ് ഞാൻ വീണ്ടും ഇങ്ങനെ എഴുതി. ഇനി മനസ്സിലാവുമല്ലോ. ദേ സോ എ ബി ഈക്വൾ ടു 3600 meter കണ്ടോ. അപ്പോൾ തന്നെ നമുക്ക് എ ബി കിട്ടി. ഇതൊന്ന് സ്പീഡിൽ ചെയ്താൽ വിത്തിൻ സെക്കൻഡ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് അടുത്ത റൈറ്റ് ട്രയാംഗിൾ എടുക്കുക. ഏതാ അടുത്ത റൈറ്റ് ട്രയാംഗിൾ? DAE അല്ലേ ഞങ്ങൾ. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് എഴുതാം ഇൻ റൈറ്റ് ട്രയാംഗിൾ അല്ലെങ്കിൽ ഫ്രം റൈറ്റ് ട്രയാംഗിൾ AE. റൈറ്റ്, AD-യിൽ ടാൻ 30 degree അല്ലേ വരുന്നത്. ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ്. ടാൻ 30 degree ഈക്വൽ ടു എന്തുവരും? DE ഡിവൈഡഡ് ബൈ ഈ ലെങ്ത് AE. ഈ എയ്ക്ക് പകരം നമുക്ക് എന്തെഴുതാം? AB+B എന്ന് എഴുതിക്കൂടെ? സോ DE ഡിവൈഡഡ് ബൈ AB+B, ശരിയല്ലേ. ഇനി ഇതിൻ്റെ ലെങ്ത് എത്രയാണ്? DE-യുടെ ടാൻ 30 എത്രയാണ്? 1/√3. ദാറ്റ് ഇസ് ഈക്വൽ ടു DE-യുടെ ലെങ്തും എത്ര തന്നെയാണ്? 3600√3/ എ ബി നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടല്ലോ, ഇക്വേഷൻ നമ്പർ 1 ആയിട്ട് കൊടുത്തുള്ളൂ. ഇറ്റ് ഇസ് 3600+ B നമുക്കറിയത്തില്ല. ഇവിടുന്ന് ഇതുവരെയാണ് ഈ ജെറ്റ് ഫ്ലൈ ചെയ്തത്, ദാറ്റ് ഇസ് BE. ഈ ഡിസ്റ്റൻസിനെ ഈ ഗിവൺ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ സ്പീഡ് കിട്ടും, ഇത്രയേ ഉള്ളൂ. ഇവിടെ നോക്കൂ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലൈയിങ് 3600+ BE ഈക്വൽ ടു ദിസ് വൺ. √3 √3 is 3, വി നോ ഇറ്റ്. അപ്പോൾ 3 × ഈ നമ്പർ 3 × 3600, റൈറ്റ്. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര വരും? 10800. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത് BE ആണ്. അപ്പോൾ BE ഈക്വൽ ടു 10800, റൈറ്റ്, -3600. ഓക്കെ, മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടി? 7200. ദാറ്റ് ഇസ് ദ ആൻസർ. നിങ്ങളും എൻ്റെപ്പം ചെയ്യണം കേട്ടോ. ഇതല്ലേ വരുന്നത്? 7200. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ദ ജെറ്റ് കിട്ടി. പിന്നെ സ്പീഡ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ടേക്കൺ. അപ്പോൾ സ്പീഡ് ഓഫ് ദി ഇതിൽ ഫൈൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഫൈൻഡ് ദ സ്പീഡ് ഓഫ് ദ ജെറ്റ് പ്ലെയിൻ. സോ ഫൈനൽ ആൻസറാണ് സ്പീഡ് ഓഫ് ദ ജെറ്റ് ഈക്വൽ ടു ഡിസ്റ്റൻസ് നമ്മുടെ കയ്യിലുണ്ട് BE ഡിവൈഡഡ് ബൈ 30 seconds ഉണ്ട്. ദാറ്റ് 7200/30. ഇത്രയും മീറ്റർ പെർ സെക്കൻഡ് ആണ്, ബിക്കോസ് ഇത് മീറ്ററിലും ഇത് സെക്കൻഡിലും ആണ്. ക്യാൻസൽ ചെയ്തേ, 0 ക്യാൻസൽ ചെയ്തു. ഇത് 3 ഡിവിസിബിൾ ആണല്ലോ. 1 × 2 × 3 = 6, 12 × 4 പിന്നെ 0. സോ അവർ ആൻസർ ഇസ് 240 meter per second.
അപ്പൊ ഇതാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. സ്പീഡ് ഓഫ് ദി ജെറ്റ് പ്ലെയിൻ ഇസ് 240 meters per second, റൈറ്റ്? ഇനി ഇതിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് അങ്ങനെ മാറ്റാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്ത് ചെയ്യണം എന്നുകൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ കിട്ടിയത്? ഒന്നുകൂടെ ആൻസർ ഹൈലൈറ്റ് ചെയ്യണം കേട്ടോ, എപ്പോഴും ആൻസർ ഹൈലൈറ്റ് ചെയ്ത് കാണി മറക്കരുത്. 240 meters per second അല്ലേ നമുക്ക് കിട്ടിയത്. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ടീച്ചേഴ്സ് എങ്ങനെയാണ് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിൽ മാറ്റാനും കിലോമീറ്റർ പെർ അവർ മീറ്റർ പെർ സെക്കൻഡിലേക്ക് സിംപ്ലി പെട്ടെന്ന് മാറ്റാനുള്ള സിംപ്ലിഫൈഡ് ഫോമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ, മറന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ 1 kilometer 1000 meters ആണ് അല്ലേ. അപ്പോൾ തിരിച്ച് കിലോമീറ്ററിലേക്ക് മാറ്റാൻ ഡിവൈഡഡ് ബൈ 1000 ചെയ്യണം. അപ്പോൾ 240 divided by 1000. ഇനി സെക്കൻഡിനെ മാറ്റേണ്ട കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാണ് ഇൻറ്റു 60 ഇൻറ്റു 60. ഇത്രയും എന്തായിട്ട് വരും യൂണിറ്റ്? കിലോമീറ്റർ പെർ അവർ. ഇത് സിംപ്ലിഫൈ ചെയ്ത് നിങ്ങൾ തന്നെ എഴുതുക, എന്തെങ്കിലുമൊക്കെ പണി തരണ്ടേ അല്ലേ. അപ്പോൾ മനസ്സിലായല്ലോ ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇത് എത്ര സമയം എടുത്തു നോക്കും, നിങ്ങൾ ഒരു മിനിറ്റ് പോലും എടുക്കില്ല ഇത് പെട്ടെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ വന്നാൽ ഒരാളും ചെയ്യാതിരിക്കരുത് കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ക്ലാസ്.